കൊച്ചിയിൽ 74 കാരന്റെ ക്രൂരപീഡനത്തിന് ഇരയായ 10 വയസ്സുകാരിയുടെ പിതാവ് ജീവനൊടുക്കിയത് മനോവിഷമത്തെ തുടർന്നെന്ന് കുടുംബം. പീഡന സംഭവം പുറത്തറിഞ്ഞ ശേഷം സമൂഹം തങ്ങളെ ഒറ്റപ്പെടുത്തിയെന്നും മകളുടെ പീഡന പരാതി ഒത്തുതീർപ്പാക്കാൻ കൈക്കൂലി വാങ്ങിയെന്ന വ്യാജ ആരോപണം നടത്തിയെന്നും നാട്ടുകാരുടെ കളിയാക്കൽ സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് കുട്ടിയുടെ പിതാവ് ആത്മഹത്യ ചെയ്തതുമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പെൺകുട്ടിയുടെ അച്ഛൻ കുറിച്ചിയിൽ താമസിച്ചിരുന്ന ഭാര്യ വീടിന് തൊട്ടടുത്തുള്ള ഇടിഞ്ഞു വീഴാറായ സ്വന്തം വീട്ടിലെത്തി ജീവനൊടുക്കിയത്. കഴിഞ്ഞ ദിവസമാണ് 10 വയസ്സ് പ്രായമായ പെൺകുട്ടിയെ 74 വയസ്സുകാരൻ ക്രൂരമായി പീഡിപ്പിച്ചെന്ന വിവരം പുറത്തുവരുന്നത്. കുറിച്ചിയിലെ കട ഉടമ കുറിച്ചി യസ്പുരം കുളങ്ങര വീട്ടിൽ യോഗി ദാക്ഷിണിയാണ് ചിങ്ങവനം പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട് പിടികൂടിയത്. പലചരക്ക് കടയിൽ സാധനം വാങ്ങാൻ എത്തുമ്പോഴാണ് കുട്ടിയോട് ഇയാൾ ക്രൂരമായി അതിക്രമം കാട്ടുന്നത്. കഴിഞ്ഞ ജൂൺ മാസം മുതൽ ഇയാൾ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നതായിട്ടാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുന്നതടക്കം ഇയാൾ ചെയ്യുമായിരുന്നു. ഒടുവിൽ ആരോടും പറയരുതെന്ന് പറഞ്ഞ് കുട്ടിക്ക് മിഠായി നൽകുകയാണ് ഇയാൾ ചെയ്തിരുന്നത്. തുടർന്ന് വീട്ടിലെത്തിയ കുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ മാതാപിതാക്കൾ കാര്യം തിരക്കിയതിൽ നിന്നാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. ഉടൻ തന്നെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയും പോലീസ് കേസെടുത്ത് പ്രതിയെ പിടികൂടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സംഭവത്തിന് പിന്നാലെ വീട് വിട്ട് ആരും തന്നെ പുറത്തിറങ്ങിയിരുന്നില്ല. മാസങ്ങളായി നടന്ന പീഡനം പുറത്തു വന്നതിന്റെ ഞെട്ടലിലായിരുന്നു വീട്ടുകാരും നാട്ടുകാരും. അതിനൊപ്പം തന്നെ കുട്ടിയുടെ പിതാവ് കടുത്ത സമ്മർദ്ദത്തിലും വിഷമത്തിലുമായിരുന്നു. പ്രതിയെ പിടികൂടിയതിന് പിന്നാലെയാണ് പെൺകുട്ടിയുടെ പിതാവ് വീടിന് പുറത്തിറങ്ങിയതും. എന്നാൽ പുറത്തിറങ്ങിയ പെൺകുട്ടിയുടെ പിതാവിന് നേർക്ക് ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി നാട്ടുകാർ കളിയാക്കുകയാണ് ചെയ്തത്. മകളുടെ പീഡന കേസ് ഒത്തുതീർപ്പാക്കാനായി പലചരക്ക് കടക്കാരന്റെ ബന്ധുക്കളോട് പണം വാങ്ങിയെന്ന നാട്ടുകാരുടെ കുത്തുവാക്ക് സഹിക്കാനാവാതെ വന്നപ്പോഴാണ് വീടിന്റെ തൊട്ടടുത്തുള്ള കെട്ടിടത്തിൽ ഇയാൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നത്. പെൺകുട്ടിയുടെ പിതാവിന്റെ ആത്മഹത്യയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം നേരത്തെ കോട്ടയം ജില്ലയിൽ പലയിടങ്ങളിലും സമാനമായ നിലയിൽ പോക്സോ കേസുകൾ റിപ്പോർട്ടും ചെയ്തിരുന്നു. എന്നാൽ ഒരു വൃദ്ധനായ മനുഷ്യൻ പ്രതിയാകുന്ന കേസ് സമീപകാലത്ത് ആദ്യമായിട്ടാണ്. മുണ്ടക്കയം മേഖലയിലാണ് നേരത്തെ നിരവധി പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. കോട്ടയം പാല രാമപുരം പോലീസ് സ്റ്റേഷനിലും കഴിഞ്ഞ മാസം പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇത്രയും പ്രായം കുറഞ്ഞ കുട്ടി പീഡനത്തിന് ഇരയാകുന്നത് ഈ മേഖലയിലെ അപൂർവ സംഭവമാണ്. സംസ്ഥാനത്ത് കുട്ടികൾക്ക് നേരെയുള്ള കുറ്റകൃത്യങ്ങളുടെ നിരക്ക് വർദ്ധിക്കുന്നു എന്നാണ് ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളെ തുടർന്ന് കഴിഞ്ഞ വർഷം ആകെ രജിസ്റ്റർ ചെയ്തത് 1143 ലൈംഗിക പീഡന കേസുകളാണ്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന് ഈ വർഷം 89 കേസുകൾ റിപ്പോർട്ടും ചെയ്തു. കഴിഞ്ഞ വർഷം ആകെ റിപ്പോർട്ട് ചെയ്തത് ഈ ഇനത്തിൽ 197 കേസുകളാണ്. കുട്ടികൾക്കെതിരായ മറ്റ് അതിക്രമങ്ങൾക്ക് 897 കേസുകൾ 5 മാസത്തിനിടെ മാത്രം റിപ്പോർട്ടും ചെയ്തിരുന്നു. കുട്ടികൾക്കെതിരായ മൊത്തം അതിക്രമ കേസുകൾ 5 മാസത്തിനിടെ റിപ്പോർട്ട് ചെയ്തത് 1649 എണ്ണമാണ്. പോലീസ് ക്രൈം സ്റ്റാറ്റിക് ഔദ്യോഗിക കണക്ക് പ്രകാരം വ്യക്തമാവുന്നത് സംസ്ഥാനത്ത് കുട്ടികൾക്കെതിരായ അതിക്രമ കേസുകളിൽ വലിയ വർധനവുണ്ടാകുന്നു എന്നാണ്. 2019 കുട്ടികൾക്കെതിരായ അതിക്രമ കേസുകളിൽ വലിയ വർധനവുണ്ടായത്. 4553 കേസുകളാണ് ആ വർഷം ആകെ റിപ്പോർട്ട് ചെയ്തത്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.